വ്യൂവേഴ്സ് വെൽക്കം ബാക്ക്. ഇന്നൊരു അടിപൊളി കോംബോ ഉണ്ടല്ലോ. പാൽ പൊറോട്ടയും ചിക്കൻ കറിയാണ്. ഉള്ളിൽ നല്ല സോഫ്റ്റും പുറമേ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു പൊറോട്ടയും ഒരു അടിപൊളി ചിക്കൻ കറിയും. അപ്പോൾ നേരെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് പാൽ പൊറോട്ട തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗളിലേക്ക് 3 കപ്പ് മൈദ എടുക്കുക. 250 ml കപ്പാണ് യൂസ് ചെയ്തത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1 മുട്ടയും 2 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. ഇനി ഒരു സ്പൂൺ വെച്ച് തന്നെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറേശ്ശെ ഇളം ചൂട് പാലൊഴിച്ച് കൊടുക്കുക. പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കൈകൊണ്ട് തന്നെ കുഴച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാക്കി എടുക്കുക. ഇനി 1 മണിക്കൂറെങ്കിലും അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി നിങ്ങളുടെ വർക്കിംഗ് സ്പേസിലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവിയതിന് ശേഷം ആ മാവ് എടുത്ത് മുറിച്ച് 9 ചെറിയ ഉരുളകളാക്കി മാറ്റി വെക്കുക. ഇനി വീണ്ടും കുറച്ച് മൈദ ഇട്ടതിന് ശേഷം അതിൽ നിന്ന് ഒരു ഉരുള എടുത്ത് നല്ല നൈസായിട്ട് തിന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. സൺഫ്ലവർ ഓയിലാണ്. എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് മൈദ ഒന്ന് തൂവി കൊടുക്കുക. ഓയിലിന് പകരം വേണമെങ്കിൽ നെയ്യ് യൂസ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. മൈദ ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുന്നതുകൊണ്ട് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. പക്ഷെ ഒരു ചെറിയ മധുരം ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം. ഇനി അടുത്ത 2 സൈഡിലും ചെറുതായിട്ടൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് മടക്കി ഒരു സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കുക. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് 1 വീക്ക് വരെ ഇങ്ങനെ പരത്തിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. ഇനി വീണ്ടും മൈദ തൂവിയതിന് ശേഷം അതൊന്ന് പരത്തിയെടുക്കണം. ഒരു 1/2 ഇഞ്ച് കനത്തിൽ പരത്തിയെടുക്കുക. ഒരുപാട് കനം കുറച്ചായി പോകരുത്. ഇനി അതൊരു ചൂടായ പാനിലിട്ടൊന്ന് ചുട്ടെടുക്കണം. ഒരു സൈഡ് കുറച്ച് ബബിൾസ് വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കുറച്ചുകൂടെ അപ്പുറത്തെ സൈഡിലും നെയ്യ് തൂത്തതിന് ശേഷം 2 സൈഡും നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുന്ന ഒരു റൊട്ടിയാണിത്. ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഒരേ സൈഡ് ഒരുപാട് സമയം ഇടാതെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്താൽ മതി. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അതുപോലെ ചൂട് ചായയുടെ കൂടെ കറിയൊന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ ചിക്കൻ കറിയുടെ കൂടെയാണ് വിളമ്പിയിട്ടുള്ളത്. നമുക്കിനി അതിൻ്റെ റെസിപ്പി നോക്കാം. 750 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പ്, 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. 1 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. അത് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊന്ന് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് വെന്ത് കിട്ടും. ചിക്കൻ നന്നായിട്ട് വെന്തതിന് ശേഷം അത് ആ പാനിൽ നിന്ന് ചിക്കൻ മാത്രം എടുത്ത് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കുക. ഇനി അതേ പാനിലേക്ക് തന്നെ 2 കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, 2 ഏലക്ക, ഒരൽപ്പം കുരുമുളക്, ഒരു ചെറിയ സ്പൂൺ, 1/2 സ്പൂണോളം ചെറിയ ജീരകം, ഇത്രയും കൂടെ ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് 2 സവാള ചെറുതായിട്ട് നുറുക്കിയത് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ആ സവാള എണ്ണയിൽ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ സവാള ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് ക്രഷ് ചെയ്തത്, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. പൊടികൾ അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും 2 തക്കാളി മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തതും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ തക്കാളിയൊക്കെ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. ഇതൊരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്തെടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അടിയിൽ പിടിക്കും. തക്കാളി നന്നായിട്ട് വെന്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് വെള്ളം ചേർക്കുക. ചൂടുവെള്ളമാണെങ്കിൽ അത്രയും നല്ലത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ മുഴുവനായിട്ട് ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് തൈരാണ് ചേർക്കേണ്ടത്. ഒട്ടും പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. ഒരു 1/2 കപ്പോളം ഞാൻ ചേർക്കുന്നുണ്ട്.
1/2 കപ്പോളം തൈര് ചേർത്തതിന് ശേഷം അതിലേക്ക് ഒരല്പം അണ്ടിപ്പരിപ്പും കിസ്മിസും 2 ടീസ്പൂൺ കസൂരി മെത്തിയും കൂടെ ചേർക്കുന്നുണ്ട്. ആ കിസ്മിസ് വേണമെങ്കിൽ ഒഴിവാക്കാം. കറി കഴിക്കുന്ന സമയത്ത് ഒരു ചെറിയ മധുരപ്പ് ഉണ്ടാവും, അത് വെന്ത് വരുമ്പോൾ അത് വേണമെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് കീറിയതും കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക. അത് ഞാൻ വീഡിയോയിൽ വിട്ടുപോയതാണ്. ഇത്രയേ ഉള്ളൂ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു